ചെറിയ കുഞ്ഞു കാറ്, ഇത് തുറക്കാനൊക്കെ വയ്ക്കുമല്ലോ. ആ അത് ലോക്കാം. ഇതിലെങ്ങനെ ആൾക്കാർ ഇരിക്കുക? ഇതോ ഇതേതാ മോഡല്? ഏതാ കമ്പനി? ഓവർലാൻഡ് വില്ലീസിൻ്റെ. ഇത് ഫോർഡ് അല്ലേ. റോൾസ് റോയ്സ് ഇപ്പോഴും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ വണ്ടി ഇറക്കണത്. ഫ്രണ്ട് ഭാഗം 37ഓ? ഒരു ജെണ്ട. ഇത് സിൽവർ ഷാഡോ. ഇത് വർക്കിങ്ങാ? വെൽക്കം ബാക്ക് അഗൈൻ. നിൽച്ചാണേ. നമ്മളെ ഗിരിയ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇന്നലെ നമ്മളെ വീഡിയോ കഴിഞ്ഞ സ്ഥലത്ത് തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ ആര് ബഷീർക്ക വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പുഴയെ അല്ല സോറി പുഴയെന്ന് പഴയ ആൻറ്റിക്യൂ കളക്ഷൻസുകളുണ്ട്. കാറിൻ്റെ ഒക്കെ ഒരുപാട് പഴയ കൊല കൊമ്പന്മാർ, കൊല എന്ന് പറഞ്ഞ പ്രശ്നമാകും, ഓക്കെ, കൊമ്പന്മാർ ഇവിടെ ഉണ്ട്. പഴയ രാജാക്കന്മാരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഒന്ന്. പിന്നെ എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു ബാക്കി പാർട്ടായിട്ട് ചെയ്യാണ്. അപ്പം ഒരു 15-17 മിനിറ്റ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും ഉൾപ്പെടുത്തണമായിരുന്നു, പക്ഷെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, കുറച്ച് ലെങ്തി ആയി പോകുന്നുള്ളതുകൊണ്ട്. ഇതിലേതായാലും നമുക്ക് കാണാം. പിന്നെ ആൻറ്റിക്യൂ കളക്ഷൻസുകൾ, ഇവിടെ ഒരു മോൺസൺ ഉണ്ട്. മോൺസൺ അല്ല, ശരിക്കും ആൻറ്റിക്യൂ കളക്ട് ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പം ഒരു അറബിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, മ്യൂസിയത്തിലാണ് ഇന്ന് നമുക്ക് പോകുന്നത്. മ്യൂസിയം കഴിഞ്ഞ ഉടനെ നമ്മൾ നേരെ ഇവിടേക്ക് പോകും, ഷാർജ ദുബായ്. ഇന്ന് ദുബായിലെത്തണം, കാരണം നാളെയാണ് നമ്മളെ പ്രോഗ്രാം വരുന്നത്. എന്ത്, ഗൾഫ് ന്യൂസിൻ്റെ ഒരു ഡെസേർട്ട് ഡ്രൈവ് ഉണ്ട്, ഫൺ ഡ്രൈവ്. അപ്പം അതിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അടിപൊളിയായിരിക്കും. അതായത് ഓഫ് റോഡിൽ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന റൈഡേഴ്സും പിന്നെ ഓഫ് റോഡ് പ്രാന്തന്മാരൊക്കെ ആയിരിക്കും അതിലുണ്ടാവുക. അപ്പം ആ പരിപാടി നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അപ്പം നമുക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ അബുദാബി പോകും. ശരിക്കും ഞായറാഴ്ച അബുദാബി വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതുകൊണ്ട് തിങ്കളാഴ്ച വരും. തിങ്കൾ ചൊവ്വ അബുദാബി അല്ലെങ്കിലൊക്കെ ഉണ്ടാവും. ബുധനാഴ്ച ആവും മിക്കവാറും ഒമാനിലേക്ക് പോവുക. പ്രിയ സുഹൃത്തുക്കൾ ക്ഷമിക്കണം, നമ്മൾ പറഞ്ഞതിൻ്റെ പ്ലാനിന്ന് ഒരു ദിവസം ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് സംഭവം കേട്ടോ. ഇവിടെ ഈ മ്യൂസിയം സത്യത്തിൽ ഭയങ്കര രസം. ഇവിടെ 1000 വർഷം പഴക്കമുള്ള തിമിംഗലത്തിൻ്റെ ഫോസിലുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഖുർആൻ, ബൈബിള്, ഒരുപാട് വർഷം, അതായത് 921 കാറുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം, ഭയങ്കര രസമാണ് ഉള്ളിൽ. അപ്പം വിൻറ്റേജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഇതിൻ്റെ പോലെയുള്ള പഴയ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ്. പോവാ. ഫോസിൽ മ്യൂസിയം, അതായത് 1000 വർഷം പഴക്കമുള്ള ഇന്ത്യയിൽ നിന്ന് കൂടുന്ന നീലത്തിമിംഗലത്തിന്റെ ഫോസിൽ. രണ്ടാം ഐ മീൻ അതുപോലെ സ്രാവിന്റെയും മറ്റുള്ള ഈ 1000 വർഷം പഴക്കമുള്ള മനസ്സിലായി. അത് അവിടെ കളക്ട് ചെയ്തപ്പോ അറബ് കളക്ട് ചെയ്ത് പറഞ്ഞാണ്. പിന്നെ രണ്ടാമത്തുള്ള ഖുറാൻ മ്യൂസിയം, 500-600 വർഷം പഴക്കമുള്ള ഖുറാൻസ്, ബൈബിള്, ഇസ്ലാമിക ബുക്സ്, രണ്ടാമത്തെ മ്യൂസിയം. മൂന്നാമത്തെ പല രാജ്യങ്ങളുടെ പഴയതും പുതിയതായ കറൻസി കോയിൻസ് മ്യൂസിയം. നാലാമത്തുള്ള ക്ലാസിക് കാർ മ്യൂസിയം. ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ഇത് ട്രാക്ടർ എന്താ ഇവിടെ നിർത്തിയിട്ടിരിക്കണേ? ഇത് വർക്കിംഗ് സാധനോ? വർക്ക് ചെയ്ത് അനുസരിച്ചാ ചാവി അറുപാവിന്റെ. നമ്മളെ ജീപ്പ് വില്ലീസ് അല്ലേ. ഓഫ് വില്ലീസും മിത്സുബിഷിയും കൂടിയാ. ഈ കൂട്ടുകെട്ടിന് ശേഷമാണ് മഹീന്ദ്രയും വില്ലീസും വേറെ വേറെ ആയത്. പക്ഷേ ഇതേ മോഡൽ തന്നെയാണ് പിന്നീട് ജീപ്പ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഒരു പ്രത്യേകിച്ച് പറഞ്ഞതിൻ്റെ കാര്യമില്ല, ഇത് പിന്നെ നമുക്കറിയാം. ജീപ്പിലേ അത്, ആ അത് ഫയർ എഞ്ചിൻ ആണ്. ഇത് ട്രിപ്പ് ഒപ്പിക്കാൻ വന്നു പടപ്പള്ളി സാർക്കൊക്കെ. തൂങ്ങി വേണം പോവാ. ആയിരം വർഷം പോയക്കുള്ള നീരത്തിമീകരം, വേൽ ബോൺ ഇന്ത്യൻ, ഇന്ത്യ എന്ന് കൊടുന്നാണ് ഇത്ര.
ഇന്ത്യക്കാർ ആരോ പറ്റിച്ചു വന്നിട്ട് പറഞ്ഞു. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ സിമ്മിങ്ങൾ ഉണ്ടാവുക? നല്ല പൊടിണ്ണിയെ, നല്ല പൊടിണ്ണിയൊക്കെ വെട്ടി കൊണ്ടുവന്നാണ്ട് ആളെ പറ്റിക്കുക. ആമതാ വല്യ തിരുമണ കല്ലത്തെ സാധനം സിമെന്റ് ഉണ്ടാക്കി വെച്ചാണേ ഇല്ലല്ലേ ശരിക്കു തന്നെ. ഈ മരക്കഷ്ണൊക്കെ പണ്ടത്തെ ചട്ടി പാത്രങ്ങള്, നക്ഷത്ര മീനിലെ കടൽ കുതിര, കുറെ കല്ല് ഇത് പെറുക്കി കൊണ്ട് വെച്ചു. അതിങ്ങനെ മാനിൻ്റെ ഒക്കെ തലയോട്ടിയതാ, പോത്തിൻ്റെത്, ആടിൻ്റെത് എല്ലാം ഉണ്ട്. തലയോട്ടിയിൽ നമ്മളെ നാഗാലാൻഡ് വരെ വല്ല വേറെ ആരുമില്ല. വീട് ഇത് പുറ്റുകളാ, മിസ്റ്റർ ബീലത്തെ കാറ്. ഇത് ഈരുള്ള വയമാക്കൻ്റെ അടുത്തുള്ള വണ്ടിയല്ലോ, ഇതങ്ങനെ ബെടത്തി ചെറിയ കുഞ്ഞു കാറ്. ഇത് തുറക്കാനൊക്കെ വയ്ക്കുമല്ലോ. ആ അത് നോക്കാം, ഇതിലെങ്ങനെ ആൾക്കാരിരിക്കുക. ഇത് വേണം വിലക്ക് ഇതിന് നിറക്കെ ഒന്ന് മാറ്റി കടലാമ്മയാണ് എന്നൊക്കെ പറയണ പറ്റിക്കട്ടോ. ഇതാണ് പള്ളിയിലേ. പള്ളിയല്ല, ഖുർആൻ മ്യൂസിയം. പഴയ ബാഗ്, ചെറിയ ഖുർആനുകൾ, 200 മുതൽ 350 വർഷം വരെ പഴക്കമുള്ള ഖുർആൻ. തോലിൻ്റെ ബാഗൊക്കെ തോക്ക് പൊട്ടണതാ. ഇത് പഴയ കറൻസി, ഇത് പുതിയതല്ലേ? ഇന്ത്യൻ കറൻസി ഉണ്ട് ഇവിടെ. ഇന്ത്യൻ്റെ അതിന് എടുത്തിച്ചൊരു കാര്യമില്ല, ഇത് എപ്പോഴാ മാറ്റി അറിയില്ലല്ലോ നോട്ട്. അതുകൊണ്ടാവും ഇവിടെ ഫസ്റ്റ് യൂസ് ചെയ്തത് ഫസ്റ്റ് എമിറേറ്റിൽ ഉപയോഗിച്ചിരുന്ന ഇന്ത്യൻ കറൻസിയാ. ഇങ്ങോട്ടിപ്പോ നമ്മക്കിപ്പോ അതിന്റെ അത്രയും വില ഇല്ലാതെ പോയല്ലോ അല്ലേ. റുപ്യ എന്ന് പറയണല്ലോ വില അല്ലേ. 925 സ്പെയിൻ്റെ കറൻസി. ഇത് അമേരിക്കൻ പിന്നെ മുകളിലുള്ള മൊറോക്കോ, ബ്രിട്ടാനിയ രാജ്യണ്ട്. ഇത് ലിബിയ, അത് ജോർദാൻ. അത് ഞങ്ങളുടെ അർബാബിനെ ഒരു ബെസ്റ്റ് കളക്ടർ എന്നുള്ള രീതിയിൽ ഷെയ്ക്ക് കൊടുത്തത്. ഇയാള് കളക്ടർ ഇവിടുത്തെ അങ്ങനെ കൊക്കക്കോളയിലെ കോസ്റ്ററിക്കന്റെ കറൻസിയാണ് ഇത് അല്ലേ. ഇതോ മൂപ്പർക്ക് ഇത് കൊടുത്താ കിട്ടണം നിങ്ങൾ അർബാബിന്. ഞമ്മക്കുണ്ടല്ലോ അങ്ങനെ ഇവിടുത്തെ ആളാ ഫാറൂഖ് ഭാഷ. ഏറ്റവും ലാസ്റ്റത്തെ ഈജിപ്തിന്റെ ഭരണാധികാരിയോ. അയാളൊരു സ്റ്റോറി എല്ലാത്തിലും ഒരാൾ തന്നെ അല്ലേ. ഇതോ ഒരു സ്ഥലത്തുനിന്ന് കുഴിച്ചപ്പോ കിട്ടിയതാണ്. മൂപ്പര് മോൺസനെ പരിചയം ഉണ്ടാവും ഇക്കും. ഇത്രയും നേരം കണ്ടോന്നല്ല അക്കളെ, കാണാൻ പോണുള്ളൂ സംഭവം. കൊച്ചി രാജാവിലെ ജഗതിന്റെ വണ്ടി എന്ത്
പിന്നെ മുന്നിലുണ്ടാ ഇതിന്റെ എംബ്ലം. ഇതിന് പറഞ്ഞു തരാൻ ഇവിടെ ആരുമില്ലേ? ജമ്മു. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ട് ഇവിടെ നിന്നപ്പോട്ടെ. നമ്മൾ മറ്റേ സ്ഥലത്ത് പോയിട്ട് ഒരുപാട് ഫെറാറിയും ലംബോർഗിനിയും കണ്ടിട്ട് എനിക്ക് ഇത്ര അത്ഭുതമായി തോന്നിയിട്ടില്ല. ഇത് മൊതലായി സംഭവം. മരത്തിന്റെ ഇല്ലയാണ് ആ ടയർമലൊക്കെ. പഴയ ഷെല്ലിന്റെ ഡീസൽ അടിക്കുന്ന സാധനം അല്ലേ. പിന്നെ ഇത് ഏതാ കമ്പനി പറഞ്ഞേ? ഇയാൾക്ക് തോന്നില്ല ഒന്നും നമുക്കൊന്നുകൂടെ. എല്ലാം കണ്ടീഷൻ ആട്ടോ, എല്ലാം സ്റ്റാർട്ടാവും അത്ര വണ്ടി. എവിടുന്ന് അതൊക്കെ കിട്ടിയേക്കില്ലേ? ബാക്കിലും ആൾക്കിരുന്ന് പോവാം. വിപ്പിയോ ഏതാ പിന്നെ? ഇരുപത്തിയേഴോ? ഇത് വർക്കിംഗ് അതൊക്കെ അല്ലേ ഇവിടെ ഉള്ളല്ലോ. ഇതോ ഈ സൈഡ് ഡി കെ ഡബ്ല്യു. ഇതൊക്കെ അമേരിക്കൻ കമ്പനിയാ? ജർമ്മൻ. 932 കൂട്ടിലുണ്ട്. ആ അതെന്താ വർക്ക്ഷോപ്പാ? ഇതിന് എഞ്ചിനെ വലിച്ചു പുറത്തിട്ട്. ആ കൈയേറ്റ് തിരിച്ച് സ്റ്റാർട്ടാക്കണം അല്ലേ. ഇതൊക്കെ എന്താ അതിന്റെ ക്ലച്ചും ബ്രേക്കും ഒക്കെ? ഇതൊക്കെ എഞ്ചിമെന്ന് നേരിട്ട് വരെ ചെയ്യാ. ഇതൊക്കെ ചവിട്ടി വിട്ട് ഓട്ടിയോലെ സമ്മതിക്കണം. ഇതെന്താ പ്രശ്നം? ടയർ പഞ്ചറായിട്ട് നിർത്തിട്ടാ? ആ ഗ്യാരേജ് കാണിക്കാൻ വേണ്ടിയിട്ടില്ലേ. ജർമ്മൻ അവിടെ ഉണ്ടല്ലോ അതിന്റെ ഡീറ്റെയിൽസ്. ജി കെ ഡബ്ല്യു ജർമ്മൻ 1932 ആണ്. ക്രിസ്ലർ അമേരിക്കൻ 928. ഏറ്റവും പഴയ വണ്ടി ഏതാ അവിടെ? ഏറ്റവും ഫ്രണ്ട് എടുക്കണേ. എവിടെ വരി? ഇത് ഫോർഡ് അല്ലേ. റോൾസ് റോയ്സ് ഇപ്പോഴും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ വണ്ടി ഇറക്കണത്. ഫ്രണ്ട് ഭാഗം 37 ഒരു ജണ്ട. ഇത് സിൽവർ ഷാഡോ. ഇത് വർക്കിങ്ങാ? സി ഐ ഡി മൂസല വണ്ടി അല്ലത്. കോർവയർ ബാക്ക് എഞ്ചിനോ? അപ്പൊ ഇതിനുള്ളിൽ എന്താ? ഇതിന്റെ മഞ്ചേ ഇത് ഡിക്ക. നേരെ തിരിച്ചില്ലേ. ഇത് റോൾസ് റോയ്സ് അല്ലേ. ലാൻഡ് റോവർ. ലാൻഡ് റോവർ ഓക്കെ. നമ്മളവിടെ കണ്ട വണ്ടി അതിന്റെ ശരിക്കത്തെ. ഇത് സ്റ്റാർട്ടാക്കണ സ്ഥല മുന്നത്തെ. അടുത്ത് ഇത് സ്റ്റെപ്പിനിയാ? അല്ല വലിപ്പണ്ടല്ലേ ഈ വണ്ടിയൊക്കെ. ഇതൊക്കെ ഏതാ കമ്പനി? ഈ കമ്പനികളൊക്കെ ഇപ്പം ഉണ്ടോ? പക്കാടോ? പഴയ ലക്ഷറി. രണ്ട് സ്റ്റെപ്പിനി ഉണ്ടല്ലോ. അംബാസഡർ നായ്ക്കുറുക്കനാക്കി. അതാണ് ഏറ്റവും നീളമുള്ള വണ്ടി. ഇതൊക്കെ ഇതിൻ്റെ എൻജിനാലേ. ഈ കാണണ മൊയ്യോ? ഇത് തുറന്നു കാണാൻ പറ്റുമോ? ഏതാണ് ഏറ്റവും പഴയത് പറഞ്ഞത്? ഇതോ? ഇതോ ഇതേതാ മോഡൽ? ഏതാ കമ്പനി? ഓവർലാൻഡ്. വില്ലീസിൻ്റെ മരാണില്ല ഇതൊക്കെ വീല്. ആ ഇത് പിടിച്ച് തിരിച്ച് ചാട്ടാക്കണോ? ചാട്ടാക്കാൻ പറ്റുമോ? വർക്ക് ചെയ്തതാണോ? എങ്ങനെ ഓണോ? ഇങ്ങനെയാണല്ലോ ഓണടിക്കുക.
വന്നിട്ട്. അന്ന് ഇലക്ട്രിക് ഓൺ ഇല്ലാത്തോണ്ടാ അന്നത്തെ ഫ്രീക്കന്റെ വണ്ടിയല്ലോ. എന്തൊക്കെ ടയർ? 20 27 27. അതിന് അതില് മുന്നത്തോക്കാ സൈക്കിളില ഇതുണ്ട് കേട്ടോ. അല്ലേ മരുന്ന് അടി തട്ടും ടയർ കുറച്ചുകൂടി കനം വേണ്ടി. ഇത് മോഡൽ ആക്കിയാവൂലേ. ഇത് എങ്ങനെ വണ്ടി ഓട്ടല്ലേ? ഇത് ഇവിടേക്കൊക്കെ കാണും അവിടെ ഇരുന്നാല്. നമ്മളെ ഹെർക്കുലീസ് അല്ലേ വയത്. ഇവിടെ ഇങ്ങനെ ഓരോ മുത്തൊക്കെ ഇടും. നമ്മള് മുത്തിടും ഇവിടെ കാസറ്റിന്റെ ഓരോ വെക്കും. ഇവിടെ ഒരു പോക്കുണ്ട്. പഴയ ടി വി ഒക്കെ പറ്റിയില്ലേ. ഇത് ഏതാ ടൂറർ? അന്നത്തെ ടൂറർ വണ്ടിയാ. പക്ഷെ നല്ല നീളം. അതിന്റെ നീളം നോക്കാ. ഇതിപ്പോഴും ഉണ്ട് കൊൽക്കത്തയില്. സിസ്റ്റമോ? ഇത് രതീഷിന് എടുത്തിട്ടില്ല ഇങ്ങനത്തെ വാനില്. വണ്ടി എൻജിനുള്ള വണ്ടിയോ? ഇത്തൂപ്പര് വെച്ചോ. പായ കിടക്കും കട്ടിൽ വരെയുണ്ട്. ഇതിലൊക്കെ മൂട്ട അറിഞ്ഞിട്ടുണ്ടാവും. ഒക്കെ ബംഗാളികൾ കാണണ്ട അറ്റെടുത്തുണ്ടാവും. ഗീറൊക്കെ നോക്കാം അതിൻ്റെ. ഇത് 150 കോട് വണ്ടി. വണ്ടി 150 ഉണ്ട് വീട്ടിലേ. അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ നോട്ടം നോക്കി പോയതാ. എനിക്ക് ഒരു ഡൗട്ട് ഇതന്നെ ആണോന്നേ. വേറെ എന്തൊക്കെ വർത്തമാനം? കഴിഞ്ഞ പരിപാടി ടാങ്ക് വെച്ചിട്ട് എന്താന്നോ? ടാങ്ക് വെറുതെ രസമായിട്ട് വെച്ചാ അഥവാ ഒന്നിനും കൊണ്ടില്ലെങ്കിലോ? സലാം. ഇല്ല ഇല്ല, അളിയൻ്റെ അടുത്ത് നിന്നാ പിന്നെ ഇവിടെ തന്നെ ആയി പോവും. അളിയന്മാരെ കാണാൻ പോവാ. എന്നാ പോയി. ആ പോയിനി, അവിടെ നേരെ പോയിനി. അവിടെ ഞാൻ വേറെ ഒരു ഹൗസിന് പോയപ്പോ രണ്ടാമത് കണ്ട്. ശിസ്മ അതെ സ്റ്റാൽ ശിസ്മ ആ റോയൽ ദുബൈ അയ്യവ ലോ ആ അയ്യവ ഇല്ല അല്ല അത് സ്റ്റകൽ കല്യം ആ സബ്സ്ക്രൈബ് ഷെയർ മാസല പോയിട്ടോ ചെറുക്കന്മാര്. സമയം 12 രാത്രി. പിന്നെ എന്താ ദുബായിൽ അൽവർക്കയില് റൂമിലെത്തിയിട്ടുണ്ട്. ഷറഫ്ക്ക് അവിടെ നല്ല ഉറക്കത്തിലാവും തോന്നുന്നുണ്ട്. നാളെ നമുക്ക് 6 പോകണം. ഒരു ദിവസം നമ്മളെ വീഡിയോ അതിൻ്റെ ഇടയിൽ ഡിലേ വരാൻ കാരണം രാത്രി ഈ ഒരു സമയത്താണ് എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ രാവിലെ പൊളിച്ചൊക്കെ ഇനി എണീറ്റ് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു ദിവസം വീഡിയോ അതിൻ്റെ ഇടയിൽ ഡിലീറ്റ് ചെയ്ത്. ഇന്നലെ അല്ലേ മിനിയാതത്തെ വീഡിയോ, ഇന്നലെ ഡിലേ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം പറഞ്ഞാൽ മറക്കണ്ട, നാളത്തെ നമ്മളെ പരിപാടി നല്ല അടിപൊളി. 1-5 ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് അബുദാബി അല്ലേ കേട്ടോ. ഒമാനിലേക്ക് വൈകാതെ എത്തും. ഒമാനിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടണം. കാരണം ആരും ഞാൻ അതിന് ബോർഡർ പോയാണ് വരുന്നത്. സാധാരണ എല്ലാവരും റൈഡേഴ്സും ബ്ലോഗേഴ്സും ഒക്കെ ഹത്ത വഴി ഒമാനാണ് വരാറുള്ളത്. ഞാൻ അല്ലേന് വഴിയാണ് വരുന്നത്.
അല്ലെങ്കിൽ ആരും വരില്ലല്ലോ. അങ്ങനെ എല്ലാവരും വിചാരിക്കും അത്ത വഴി മാത്രം ഒമാനക്ക് പറ്റുള്ളൂ. നമ്മൾ വ്യത്യസ്തമായ ഒരു വഴികൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു വഴി ഉണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലായിക്കോട്ടെ. ഞാൻ അതിലെ പോകാൻ പറ്റിയില്ലേ, അവൾ തിരിച്ച് അത്തേ കൂടെ തന്നെ പോകുമ്പോൾ അത് വേറെ കാര്യം. അപ്പം ആ വഴിയിലേക്ക് വരുമ്പം ഒമാനിൽ എവിടെ എൻ്റർ ചെയ്യാക്കി ഒന്ന് ഇബിരി ഭാഗത്താണ് എൻ്റർ ചെയ്യാൻ തോന്നുന്നുണ്ട്. ആ ഭാഗത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടണം. ബന്ധപ്പെട്ടില്ല പ്രശ്നമില്ല, നമ്പർ കൂട്ടുമ്പോൾ കിടക്കും, അത് വേറെ കാര്യം. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ എവിടെ ഉള്ളത്, എന്താ പാട്, നാളെ എവിടെ ഉണ്ടാവും എന്ന് അറിയണമെങ്കിൽ ഞാൻ മുമ്പേ പറയുന്നുണ്ട് യാത്രാജുണ്ട് എന്നുള്ള എൻ്റെ ഇൻസ്റ്റഗ്രാം ലിന്നെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും കാര്യങ്ങൾ. അതിലറിയാൻ പറ്റും ദിൽഷാദ് യാത്രാജുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ്. താഴെ ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുക്കാറുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാറുണ്ട്. ഇഷ്ടമുള്ളവർ ഫോളോ ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ മെസ്സേജ് ചെയ്യുക. Bye-bye.